ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് പനീർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഒരു കടായിൽ ഒരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൽ ഒരു ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇത് വളരെ ഈസി മെത്തേഡാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. ഇതിലേക്ക് ഒരു 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് റെഡ് ആവണമെന്നൊന്നുമില്ല. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം 2 വലിയ തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റുക. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് ശേഷം 1 പിടി കാഷ്യൂ നട്ട് കൂടെ ഇതിനൊപ്പം ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അങ്ങനെ നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക. മിക്സിയിൽ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. വീണ്ടും കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെണ്ണ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ വീട്ടിൽ വെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഏതാണ്ട് ഇതേ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. സാധാരണ ഞാൻ വെണ്ണ ഇല്ലാത്ത സമയത്ത് ഗീ വെച്ചുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാറുള്ളത്. ഏതാണ്ട് സെയിം ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് 1 പട്ട, 1 ഗ്രാമ്പു, 1 ഏലക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ബിരിയാണി ഇല, 1 ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും നമുക്ക് കിട്ടുക. ഇതിലേക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കരിയരുത്, ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പേസ്റ്റ് കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ മുളക് പൊടിയുടെ ഒരു പച്ചമണം പോകുന്നത് വരെ വഴറ്റിയാൽ മതിയാവും. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ച് ഒരു 2 മിനിറ്റോളം വേവിക്കാം. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ പനീർ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 to 3 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റോളം കഴിഞ്ഞ് കാണും. നമുക്കിതൊന്ന് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം എണ്ണയൊക്കെ വിട്ട് വരുന്നൊരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയിലെടുത്ത ആ വെള്ളം തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പനീർ കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വീണ്ടും ഒരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഏകദേശം പനീറൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി നമ്മുടെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കസൂരി മെത്തി എടുത്ത് കൈ കൊണ്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കസൂരി മെത്തി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വളരെ ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കറിക്ക്. ആവശ്യത്തിന് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്.
ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റിനകത്ത് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല ഈസി ആയിട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ എഴുതുക കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.